അപ്പൊ പാർവതി, കൊറേ നാളിന് ശേഷം വീണ്ടും നമ്മൾ ഏറ്റുമുട്ടുകയാണല്ലേ ഒരു ഷോയിലൂടെ. അപ്പൊ ഇതിനകത്തുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ കൊറേ കാര്യങ്ങളൊക്കെ ചോദിക്കും, ആവശ്യമില്ലാത്ത ആവശ്യമുള്ളതൊക്കെ ചോദിക്കും. അപ്പം വളരെ ഹ്യൂമറസ് ആയിട്ട്, കാരണം ആരുടെ മോളാണ്, ഹ്യൂമറസ് ആയിട്ട് തന്നെ പറയണല്ലേ, ദേഷ്യം വരുമോ? എന്നാലും മാക്സിമം ഹ്യൂമറസ് ആക്കാൻ ശ്രമിക്കും. അല്ല, അങ്ങനെ ദേഷ്യം വരുമ്പോ ഷോൺ എന്ത് ചെയ്യും? പല തരാറൊക്കെ ഉണ്ട്, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല, സ്നേഹ ചുംബനങ്ങൾ. ഓ, അത് ഞാന്, അതായത് ആക്ഷൻ വേറെ ആയിരുന്നു, സംസാരം വേറെ ആയിരുന്നു. ഞാൻ ലേഖിച്ചോടൊന്ന് പേഴ്സണൽ ആയിട്ട് ചോദിക്കട്ടെ, എന്താണ് അവിടെ നടക്കുന്നത്? അവിടെ പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ ഞാൻ ആദ്യം ഞാൻ ചോദിക്കേണ്ടത് ജയചേട്ടനെ കുറിച്ചാണ് അല്ലേ? തീർച്ചയായിട്ടും. ജയചേട്ടന് നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ടെന്ന് അറിയുന്നതിൽ ഈ ലോകമെമ്പാടുമുള്ള മലയാളികൾ പ്രാർത്ഥനയിലും ബാക്കിയൊക്കെയാണ്. അത് അങ്ങനെ തന്നെ വരട്ടെ, തിരിച്ചും വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരണം അദ്ദേഹത്തിനെ കുറിച്ച് ഒരു വാക്ക് പറയാതെ ഞാൻ ഈ പ്രോഗ്രാം തുടങ്ങുന്നത് ശരിയല്ല. കാരണം എത്രയോ സ്റ്റേജുകളിൽ, എത്രയോ പ്രോഗ്രാംസിന്, എത്രയോ സിനിമകളുടെ ഷൂട്ടിംഗ് സ്ഥലത്ത് എല്ലാം ഞങ്ങൾ കാണാറുണ്ട്. കാണുമ്പോഴെല്ലാം മിനിമം ഒരു തമാശെങ്കിലും പറയും. ആ തമാശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഒരു മാസത്തേക്ക് ആ തമാശ മതി. തമാശയല്ല, അതൊരു ഹ്യൂമർ എന്ന് പറയും. അതിൽ ആ ഹ്യൂമർ എന്ന് പറഞ്ഞാൽ പല രീതിയിലുള്ള ഹ്യൂമറുണ്ട്, വൾഗറായിട്ട് പറയുന്ന ഹ്യൂമറുണ്ട്, പിന്നെ ഏകദേശം അപ്പം ചിരിച്ചം കളയുന്ന ഹ്യൂമറുണ്ട്, പക്ഷെ ഓർത്തോർത്ത് ചിരിക്കുന്ന ഹ്യൂമറുണ്ട്. അതാണ് ജയചേട്ടൻ. ഇനി നമ്മൾ ഓർത്തോർത്ത് പിന്നെ നമ്മൾ വീട്ടിൽ വന്നിട്ട് നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴത്തേക്ക് നമ്മൾ ആരെങ്കിലും ഒക്കെ ആയിട്ട് സംസാരിക്കും, അപ്പം ചോദിക്കും, എന്താണ് നീ വെറുതെ ഇരുന്ന് ചിരിക്കുന്നത്? ഞാൻ പറയാം, അല്ല ജഗതിച്ചേട്ടൻ മിനിഞ്ഞാൻ, അത് മിനിഞ്ഞാന്നല്ലേ. ഞാൻ പറയാം, ഇതൊരു മാസത്തേക്ക് മിക്കവാറും എൻ്റെ മനസ്സിൽ കിടക്കുമെന്ന് പറയും. അതാണ് ജഗതിച്ചേട്ടൻ്റെ ഹ്യൂമർ. മിക്കവാറും ജഗതിച്ചേട്ടന് ഈ ഡ്യുവറ്റായിട്ട് പാടിയിട്ടുള്ള പാട്ടുകളുടെ ഷൂട്ടിങ്ങിനൊക്കെ ഞാൻ പോവും. അതിലൊന്നാണ് പടകാളി ചണ്ടി, ഞാൻ പോയിരുന്നു. അതുപോലെ ഊട്ടിപ്പട്ടണം പോട്ടി കെട്ടണം, അതിനും ഞാൻ പോയിരുന്നു. പിന്നെ അതിന് മുക്കാൽ സീനിലും ഉണ്ടായിരുന്നു, മറ്റേ ഇതിനകത്ത് വെച്ച് കോഴീൻ്റെ മണം എന്നൊക്കെ പറയുന്ന വരുന്നില്ലേ, അവിടെ ഒക്കെ ഞാൻ അതിൻ്റെ മൂലയിൽ മാറിയിരുന്ന് കണ്ട് രസിക്കുന്നുണ്ട്. എങ്ങനെയായിരുന്നു ഈ പഠനകാലം? ഞാൻ ഭാരതീയ വിദ്യാഭവനിലാണ് പ്ലസ് വൺ പ്ലസ് ടു. അത് കഴിഞ്ഞ് ഞാൻ നേരെ ഫൈവ് ഇയർ കോഴ്സില് കേരള ലോ അക്കാഡമിയിലാണ് പഠിച്ചത്. അവിടെ വെച്ച് തന്നെ പഠിത്തവും ഈ പറഞ്ഞ പോലെ കല്യാണവും എല്ലാം ഈ ഒരുമിച്ചത് അങ്ങ് പോയി. അതെങ്ങനെ? അല്ല, അവിടെ വെച്ചാണ് ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ പരിചയപ്പെടുന്നത്, ഷോൺ. ഷോൺ, അതെ. അദ്ദേഹം അവിടെയാണ്. പക്ഷെ ഞങ്ങൾ ഒരുമിച്ചല്ല കേട്ടോ, ഒരുമിച്ചല്ല പഠിച്ചത്, എന്നെ കാട്ടും സീനിയറാണ്. അവരുടെ അവർ പോകുന്നതിൻ്റെ ഫൈനൽ ഇയർ ഫംഗ്ഷന് വെച്ചിട്ടാണ് ഞാൻ അച്ചായനെ, ഞാൻ അച്ചായൻ എന്നാണ് കേട്ടോ വിളിക്കുന്നത്, എനിക്ക് ഷോൺ എന്ന് വിളിക്ക ഒരു ബുദ്ധിമുട്ട്. ഞാൻ അച്ചായനെ ഞാൻ കാണുന്ന അവിടെ വെച്ചാ, പിന്നെ എല്ലാം വളരെ ഫാസ്റ്റ് ആയിരുന്നു. പിന്നെ ഫോൺ നമ്പർ മേടിക്കുന്നു, വിളിക്കുന്നു, സംസാരിക്കുന്നു, പിടിക്കുന്നു, അല്ല ഞങ്ങൾ ഒരുമിച്ച് പിടിക്കുന്നു, ഞങ്ങൾ കറങ്ങി വേറൊരു കാര്യം ചോദിക്കാൻ വന്നത്, എന്നാലും പിടിച്ചവരെ തന്നെയാ കെട്ടിയത്, രണ്ട് പിള്ളേരും ഉണ്ടായി. അല്ല, ഞാൻ ചോദിച്ചത് ഇപ്പൊ ഷോൺ എന്ന വ്യക്തിയെ കല്യാണം കഴിക്കാനുണ്ടായ ഒരു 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 എന്തുകൊണ്ടാണ് ഷോൺ? സ്പാർക്ക്. ഞാൻ ആദ്യം കാണുമ്പോൾ ഹീസ് എ ഗുഡ്, എന്താണ്, നല്ലൊരു, എന്താണ്, എനിക്ക് അപ്പം തന്നെ നല്ലൊരു ലീഡർഷിപ്പ് ഉള്ള ഒരു വ്യക്തിയാണ്. ഹീസ് ഹാവിങ് ലോട്ട്സ് ഓഫ്, എന്താണ്, കോളേജിലാണെങ്കിലും ഒത്തിരി ആരാധന ഒരു കഥാപാത്രമാണ്. പിന്നെ ഹീസ് കോളേജിൽ ഒരുപാട് പെൺകുട്ടികൾ ഷോണിന്റെ പുറകെ ഉണ്ടായിരുന്നു, ഉണ്ടായിരിക്കും, ഞാൻ അങ്ങനെ നോക്കിയിട്ടില്ല. അപ്പൊ ആദ്യം ആരായിരിക്കും ഈ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ച്? ഞാൻ തന്നെ, എനിക്കുള്ളല്ലോ അങ്ങനത്തെ തൻ്റെ ഇടമൊക്കെ, ഞാൻ തന്നെ ഇടിച്ചു കയറി പരിചയപ്പെടുകയും സംസാരിക്കുകയൊക്കെ ആയിരുന്നു. പുള്ളി പിന്നെ പണ്ട് തൊട്ടേ കോളേജ് തലം, എനിക്കൊന്ന് കോളേജ് തലം തൊട്ടേ രാഷ്ട്രീയം എന്ന് പറയുന്നത് അങ്ങനെ ഒരു സ്പിരിറ്റിൽ കൊണ്ട് കിടക്കുന്നതാണ്. കോളേജിൽ വെച്ച് ഏത് പാർട്ടിയായിരുന്നു? കേരള കോൺഗ്രസ്. കേരള കോൺഗ്രസ്. അപ്പം അതിലിങ്ങനെ ഭയങ്കര ഹീറോ ആയിട്ട് നടക്കുന്നൊരു സമയമായിരുന്നു. നമുക്ക് എന്തായാലും ആരാധന തോന്നുമല്ലോ, ഭയങ്കര സീരിയസ് പേഴ്സൺ. അല്ലല്ല, ഞങ്ങൾ ഇഷ്ടത്തിലായി. പിന്നെ ഞങ്ങൾ തന്നെ വീട്ടിൽ പറയുമായിരുന്നു, വി ക്യാൻ സെറ്റിൽ എന്നുള്ളൊരു തീരുമാനത്തിൽ തന്നെ പറയായിരുന്നു. അങ്ങനെ
അങ്ങനെ എൻ്റെ പപ്പയോട് സംസാരിച്ചു. അങ്ങനെ അദ്ദേഹം അച്ചായൻ്റെ പപ്പയോ അതിൽ സംസാരിച്ചു. പിന്നെ എല്ലാം വളരെ ഫാസ്റ്റ് ആയിരുന്നു. പിന്നെ ഞങ്ങളൊക്കെ അധികം പപ്പയായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഫാസ്റ്റ് ആവാതെ ഇവിടെ പോകാനാ. അതെ തന്നെ, ഫാസ്റ്റ് ആയിരുന്നു. പിന്നെ അറിയാമല്ലോ നമുക്കൊക്കെ ഇങ്ങനെ ചുറ്റും മീഡിയാസ് ഒക്കെ ഉള്ളതുകൊണ്ട് കൂടുതലായിട്ടുള്ള ഒരു കോൺട്രവേഴ്സി അങ്ങനെ ഒരു രീതി പോയില്ല. ഞങ്ങളങ്ങ് കല്യാണം കഴിച്ചു, സ്വയം തീരുമാനിച്ചു കല്യാണം കഴിച്ചു. എന്റെ പപ്പയ്ക്കാണെങ്കിലും ഇഫ് യു ആർ ഓക്കെ വിത്ത് ഇറ്റ്, നമ്മുടെ ഒപ്പീനിയന് വില തരുന്ന ഒരു ജയിച്ചേട്ടൻ അങ്ങനെ തന്നെ. അങ്ങനെ വേറെ മതം അല്ലെങ്കിൽ വേറെ അങ്ങനെ കാസ്റ്റ് അങ്ങനെ ഒന്നും ഒരു പ്രശ്നമില്ല. ഈ ജസ്റ്റ് വോണ്ട് ലൈക്ക് എന്നെ ടേക്ക് കെയർ ചെയ്യാൻ കെൽപ്പുള്ള ഒരു മനുഷ്യനാണോ, ഷോണിന്റെ ഫാമിലി എങ്ങനെയാണ്, അവരുടെ അച്ഛനും അമ്മ പുള്ളി നല്ലൊരു കുടുംബം, അങ്ങനെ മാത്രമേ നോക്കിയുള്ളൂ. അപ്പം എല്ലാം അങ്ങ് സ്മൂത്തായി. ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ച ഒരു ഇണക്കങ്ങളും പിണക്കങ്ങളും അങ്ങനെയൊന്നും വന്നില്ല. മൂത്താള് മോനാണ്, പി സി ജോർജ് എന്നാ പേര്. അവിടെ എല്ലാരും ഇങ്ങനെ ഈ അവരുടെ ഒരു കൾച്ചറിൽ അച്ഛന്റെ പേരാണ് ഇടുക, മൂത്ത മോനാണെങ്കിൽ. ഷോണിന്റെ ഫാദറിന്റെ പേര് തന്നെയാണ് പി സി ജോർജ്. അതെ, കുഞ്ഞു പി സി, കൊച്ചു പി സി എന്നൊക്കെ വിളിക്കും. പി സി ജോർജ് ഇളയ മോളാണ്, യു കെ ജി പഠിക്കുന്നു അവള്. ആരാധന അന്ന ഷോൺ എന്നാണ് പേര്. അമ്മുക്കുട്ടി എന്ന് വിളിക്കും. അമ്മുക്കുട്ടി ആരാധന എന്നാണ് പേര്. പഠിത്തമൊക്കെ എങ്ങനെയുണ്ട്? നന്നായിട്ട് പഠിക്കുന്നു. ഇപ്പൊ ഈ വീഡിയോ വീഡിയോ കണ്ടുള്ള പഠിത്തമാണ് തീർച്ചയായിട്ടും. അത് മാത്രമല്ലേ ഉള്ളൂ, എന്റെ കൊച്ചു സ്കൂളിന്റെ പതിവാദത്തിലേ കണ്ടിട്ടില്ല. അതെ അതെ അതെ.